ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ വീഡിയോ. അന്നേരം ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഒരു കോക്കറ്റിയിൽ ബാക്കിയുള്ള കോക്കറ്റിയിലിൻ്റെ തലയിലൊക്കെ ഫെദറൊക്കെ പറിച്ചെടുത്തും അവരെ മുട്ടകളാക്കി വെച്ചിരിക്കുന്നു പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചും ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമോ, ഫെദർ പ്ലക്കിങ്ങിനെ പറ്റി നല്ലൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി കുറച്ച് പേരും കൂടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാനായിട്ടും. അത് ഞാൻ വഴിയേ തന്നെ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോക്കറ്റീൽസ് എന്തുകൊണ്ടാണ് മറ്റ് കോക്കറ്റീൽസിൻ്റെ തലയിലേക്ക് ഫെദറൊക്കെ പറിച്ചെടുക്കുന്നതും അതോടൊപ്പം തന്നെ ഇതെങ്ങനെ മാറ്റിയെടുക്കാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നതും. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയതുകൊണ്ട് തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ എങ്കിലും ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫെദർ പ്ലക്ക് ചെയ്യുന്നവർ നമുക്ക് സ്വതവേ രണ്ട് തരം ആൾക്കാരായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തെ തരത്തിൽപ്പെട്ടത് സ്വന്തം ശരീരത്തിലെ ഫെദർ പ്ലക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് അസുഖമാണ് ശരിക്കും പറഞ്ഞതും. അതായത് രണ്ട് എക്സാമ്പിൾ പറയാം. ഒന്നാമത് മൈറ്റ്സ് വരുമ്പോഴത്തേക്കും സ്വന്തം ശരീരത്തെ ഫെദർ പ്ലക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ മൈറ്റ്സ് വരുമ്പോൾ എങ്ങനെയാണ് പ്ലക്ക് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ, അത് പിന്നീട് പറയുന്നുണ്ട്. പിന്നെ ചിലവർക്ക് എന്ന് പറയുമ്പോൾ സ്വന്തം ശരീരത്തിൽ ഫെദർ ഇരിക്കുന്ന ഇറിറ്റേറ്റ് ചെയ്യണ ഒരു പ്രോസസ്സ് കാരണം സ്വന്തം ശരീരത്തിൽ ഫെദറൊക്കെ പ്ലക്ക് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റും മെഡിസിനൊക്കെ വെച്ചാണ് ഇത് മാറ്റുന്നതും. പക്ഷേ അടുത്തിരിക്കുന്ന ആക്കടെ ഫെദർ പ്ലക്ക് ചെയ്യുന്നവരെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നതും. മറ്റ് രണ്ട് കാര്യങ്ങൾ നമുക്ക് പിന്നീട് വേറെ എന്തെങ്കിലും വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫെദർ പ്ലക്കേഴ്സിനെ പറ്റി എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബേഡ്സിൻ്റെ ഇടയിൽ സൈക്കോകളാണെന്നാണ് പറയാനുള്ളത്. കാരണം അവരൊരിക്കലും അവരുടെ ദേഹത്തുള്ള ഫെദർ പറിച്ചെടുക്കാറില്ല. അവർക്ക് ഈ ഫെദർ വേണ്ടത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വായിലിട്ട് എപ്പോഴും ഈ ചവച്ചുകൊണ്ടിരിക്കണം. ചില മനുഷ്യന്മാരില്ലേ മുറുക്കാനൊക്കെ ചവച്ചുകൊണ്ടിരിക്കണം, ആ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഫെദർ പ്ലക്ക് ചെയ്യുന്നത്. പക്ഷെ അവർ ഒരിക്കലും അവരുടെ ദേഹത്തു നിന്ന് അങ്ങനെ പറിച്ചെടുക്കാറില്ല. അവരുടെ കൂടെ ഉള്ളത് ആരാണോ അവരുടെ ദേഹത്തു നിന്ന് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ബേഡ്സിനെ എന്ന് പറയുമ്പോഴത്തേക്കും മാനേജ് ഇച്ചിരി പാടായിരിക്കുള്ളൂ. കൂടുതലും മെയിൽ ബേഡ്സിനാണ് ഇങ്ങനത്തെ ഒരു ടെൻഡൻസി കണ്ടുവരുന്നത്. ഫീമെയിലിനെക്കാട്ടിയും കൂടുതൽ മെയിൽ ബേഡാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. കുറച്ച് നാളത്തേക്ക് മാറ്റിയിടും. പിന്നെ ബ്രീഡിങ്ങിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് ഇപ്പുറത്തേക്ക് ഒരുമിച്ചൊക്കെ ഇടുകയുള്ളൂ. അതുവരെ ഇവരെ സെപ്പറേറ്റ് ആക്കി മാറ്റിയിടുകയുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ അത് തന്നെയാണ് നല്ലത്. സിംഗിളായിട്ട് ഇട്ടേക്കണം. ഇത്തരക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഏത് നിമിഷം വേണമെങ്കിലും അവരെ സ്വഭാവം മാറും. അപ്പോൾ ബ്രീഡിങ് ഒന്നും നടക്കാത്ത ടൈമിൽ ഇവരെ മാറ്റിയിടുക. ബ്രീഡിങ്ങിൻ്റെ ടൈമിലാണെങ്കിൽ പൊതുവെ കണ്ടുവരുന്നത് രണ്ട് ടൈമിലാണ് ഇവരിങ്ങനെ ഫെദർ പ്ലക്ക് ചെയ്യുന്നതും. ഒന്ന് ഇവർ മേറ്റിങ്ങിൻ്റെ ആ ടൈം ഉണ്ടല്ലോ, എഗ്ഗ് ചെയ്യണ വരേണ്ട ഒരു ടൈമുണ്ട്. ആ ടൈമിൽ ഈ പറയണം കൂടെ ഇരിക്കുന്ന പേരുടെ ഫെദർ പ്ലക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഈ പറയണ കുഞ്ഞുങ്ങളൊക്കെ ഇച്ചിരി വലുതായി കഴിയുമ്പോഴത്തേക്കും പാരൻസ് പുറത്തിറങ്ങിയിരിക്കും, അപ്പോഴും ഇതേപോലെ പ്ലക്ക് ചെയ്യാറുണ്ട്. ആ ഒരു രണ്ട് സിറ്റുവേഷനിലാണ് ഞാൻ പൊതുവെ കാണാറുള്ളത് ഫെദർ പ്ലക്ക് ചെയ്യുന്നതും. അപ്പോൾ ഈ രണ്ട് സിറ്റുവേഷനിലും നമുക്ക് അവരൊന്ന് ശ്രദ്ധ മാറ്റി കൊടുത്താൽ മതിയാകും. അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. അല്ലാത്തതാണെങ്കിൽ സിംഗിളായിട്ട് തന്നെ വളർത്താൻ ശ്രദ്ധിക്കുക. ചിലർക്ക് 2 kg ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ ബേഡിനെ കൊടുത്ത് വേറെ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ വേറൊരു കേജ് സെറ്റാക്കി എടുക്കുക. അല്ലെങ്കിൽ ഇവർ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞോണം കൂടിയിരിക്കുന്ന ബേഡ്സിൻ്റെ ഫെദറൊക്കെ പ്ലക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ബേഡ്സിന് അല്ലാതെ ഒപ്പമിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെന്ന് പറയുമ്പോൾ ഏത് നേരം വായിൽ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കണം. ഫുൾ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കണം. അതായത് വെറുതെ ഇരിക്കില്ല. കോക്കറ്റീൽ എന്ന് പറയുന്നത് സാധാരണ ഒരു ഇച്ചിരി മടിയുള്ള ബേഡാണ്. അതുങ്ങൾ എപ്പോഴും എവിടെയെങ്കിലും പോയി സ്വന്തം ശരീരവും തൂവലൊക്കെ വൃത്തിയാക്കിയിരിക്കാം, എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുക അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യില്ല. അപ്പോൾ ചിലതെന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കുള്ളൂ. ആ ബേഡ്സാണ് ഈ പറഞ്ഞോണം എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനത്തെ ഉള്ള ആൾക്കാരെ നമുക്ക് ഹാൻഡിൽ ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെ ശ്രദ്ധ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കണം. അവർക്ക് കളിക്കാനായിട്ട് കുറേ ടോയ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് തൂവലുകളൊക്കെ എവിടെയെങ്കിലും സംഘടിപ്പിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫെദർ പ്ലക്കേഴ്സിൻ്റെ അസുഖമാണെങ്കിൽ അത് മാറും. കാരണം അവർ ഈ പറഞ്ഞ അവർക്ക് എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് വേറെ സംഭവങ്ങളൊക്കെ അവരുടെ കേജിൻ്റെ അകത്ത് ഉണ്ടെങ്കിലും അവർ പിന്നെ കൂടെ ഇരിക്കുന്ന ആളെ അത്രയും ഉപദ്രവിക്കില്ല. അവർ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നതല്ല. അവർക്ക് ഈ ഒരു ഹാബിറ്റ് ഉണ്ട്, വായിലിട്ട് ഫെദർ ചവച്ചുകൊണ്ടിരിക്കുന്ന ഹാബിറ്റ് ഉണ്ട്. പക്ഷെ അവർക്ക് വേറെ ഫെദറോ കളിക്കാനോ ഒന്നും ഇല്ലാതെ ആവുമ്പോഴത്തേക്കും അവർ കൂടെ ഇരിക്കുന്ന ആളുടെ തലയിലെ ഫെദർ പറിച്ചെടുക്കും. കാരണം തലയിലെ ഫെദർ എന്ന് പറയുമ്പോഴത്തേക്കും അധികം വലിപ്പമുണ്ടാവില്ല, പറിച്ചതിനെ വേഗം പോരും. ബാക്കിയുള്ള ഫെദർ
ഫെദർ എന്ന് പറയുമ്പോൾ ഇച്ചിരി സ്ട്രോങ് ആയിരിക്കുള്ളൂ. അത് കാരണം ഇവർ തലയിലെ ഫെദറൊക്കെ പറിച്ചെടുക്കും, കൂടിയിരിക്കുന്ന ആളുടെ പറിച്ചെടുക്കുള്ളൂ. അപ്പം അങ്ങനത്തെ ഉള്ള ആൾക്കാരെ എപ്പോഴും എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റിയത് എന്തെങ്കിലും കേജിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഫെദർ പോണത് വേറൊരു ഫെദർ പ്ലക്കിങ് ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെയിൻ ശല്യം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ബേഡ്സ് ഫെദർ പ്ലക്ക് ചെയ്യും. അത് കൂടുതലും അവനവൻ്റെ ശരീരത്തെ ഫെദറായിരിക്കും പ്ലക്ക് ചെയ്യുന്നതും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെയിന്, ഈ മൈറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇവരുടെ ശരീരത്തിൽ നിന്ന് കടിക്കാൻ തുടങ്ങുമ്പോൾ ഇവർ ഈ പറഞ്ഞോണം ഇവരുടെ ശരീരത്തിൽ തന്നെ ഫെദറൊക്കെ കിള്ളിപ്പറിച്ചെടുക്കാനൊക്കെ തുടങ്ങും. അത് ഈ പറഞ്ഞോണം മെഡിസിൻ കൊണ്ട് മാത്രം മാറ്റാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ഫെദർ പോകുന്നത് ഇവരെ ചിറകിൻ്റെ അടിയിൽ നിന്നായിരിക്കുള്ളൂ. ഇവർ ചിറക് ഇങ്ങനെ വിടർത്തി നോക്കി കഴിഞ്ഞാൽ ചിറകിൽ കളർ ചേഞ്ച് വന്നേക്കണ പോലെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വൈറ്റ് ഫെദറിലേക്ക് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ലൈറ്റ് ബ്രൗൺ കളറിലായിട്ട് ഫെദറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ പാടൊക്കെ ഉള്ള പോലെ തോന്നും. അതോടൊപ്പം തന്നെ ഈ ചിറക് നമ്മളിങ്ങനെ എടുത്ത് മാറ്റുമ്പോഴത്തേക്കും ഇവരുടെ സ്കിന്നിനോട് ചേർന്നിട്ടുള്ള ആ ഭാഗത്തുള്ള ഫെദേഴ്സ് എല്ലാം കാണില്ല. അവിടെയൊക്കെ ഇങ്ങനെ പറയണം എന്തോ ഒരു ചൊറി പിടിച്ചൊരു അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൈറ്റ്സും ഈ ചിറകിൻ്റെ അടിയിൽ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇരിക്കുന്നതും. എന്നിട്ട് അവരുടെ സ്കിന്നിനോട് ചേർന്ന് അവിടെ ഇരുന്നായിരിക്കും കടിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇറിറ്റേറ്റ് എടുക്കുമ്പോൾ അവർ അവിടുത്തെ ഉള്ള ഫെദേഴ്സ് ആയിരിക്കും ഇവർ പറിച്ചളയുന്നത്. അപ്പോൾ നമുക്കത് കാണും തന്നെ മനസ്സിലാക്കാൻ പറ്റും അത് മൈറ്റ്സ് മൂലമുള്ള ഒരു ഫെദർ പ്ലക്കിംഗ് ആണെന്നും. ഈ പറഞ്ഞോണം അല്ലാത്ത ഫെദർ പ്ലക്കിംഗ് ഉണ്ടല്ലോ, ഈ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഫെദർ പ്ലക്ക് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ബേഡ്സ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ദേഹത്തുള്ള ഫെദേഴ്സൊന്നും അങ്ങനെ പറിക്കാൻ നിൽക്കാറില്ല. തലയിലെ ഫെദേഴ്സ് ആയിരിക്കും കൂടുതൽ പറിക്കുന്നതും. അപ്പോൾ ആ ബേഡ്സിനെ ഞാൻ നേരത്തെ പറഞ്ഞോണം ഒന്നില്ലെങ്കിൽ മാറ്റിയിടുക, അല്ലെങ്കിൽ എൻ്റർടൈൻ ചെയ്യിക്കാനായിട്ട് അവർക്ക് കേജിൻ്റെ അകത്ത് എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞങ്ങളുടെ ഇവിടെ പറ്റിയേക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാരമ്പേഡാണ് ഈ ഇരിക്കുന്ന ഫെദർ പ്ലക്കറും ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ബ്രീഡിംഗ് ബോക്സ് മാറ്റിയതാണ്. കാരണം ഇവർ അടുത്ത ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയായി, എഗ് ചെയ്യാൻ വേണ്ടി റെഡി ആയപ്പോഴത്തേക്കും ബ്രീഡിംഗ് ബോക്സ് കാര്യങ്ങളെടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവർക്ക് ഒറ്റയ്ക്ക് എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇവൻ ഈ പറയണം കൂടിയുള്ളവരുടെ തലയിലൊക്കെ ഫെദർ പ്ലക്ക് ചെയ്യാൻ തുടങ്ങിയതും. കാരണം ആ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മൂപ്പിലൻ ആ ഒരു പ്രോസസ്സിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രീ ആയിക്കണ കാരണമാണ് കൂടിയുള്ളവരെയൊക്കെ തലയിലെ ഫെദറൊക്കെ പ്ലക്ക് ചെയ്യുന്നതും. അപ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ ഞങ്ങൾ ഈ പറയണം ഇവരൊക്കെ മാറ്റും. ഇവർ ഇനി അടുത്ത ബ്രീഡിങ്ങിന് മുന്നേ ഇവനെ ഇപ്പോൾ സിംഗിളായിട്ട് തന്നെ കുറച്ച് നാളിടും. കാരണം ഇങ്ങനത്തെ ഉള്ള ബേഡ്സിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ കളിക്കാനൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ മറന്നു വയ്ക്കാൻ ഒരൊറ്റ ദിവസം മതി കൂടെയുള്ള ആളുടെ തല മൊട്ടയാക്കി മാറ്റാൻ. അതിൽ പിന്നെ ഫെദർ വരുമെന്ന് ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും. ഫെദർ വരും, അത് പക്ഷേ കുറച്ച് ടൈം എടുത്താൽ വരുള്ളൂ. അതുവരെ ഈ മൊട്ടത്തലയായിട്ട് ഇരിക്കേണ്ട വരും. അപ്പോൾ നിങ്ങളുടെ ബേഡ്സിന് ഒന്നുമില്ലെങ്കിൽ മാറ്റിയിടുക, അല്ലെങ്കിൽ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇടയ്ക്ക് വെച്ച് മറന്നു വരുത്. ഇടയ്ക്ക് വെച്ച് മറന്നു പോയി കഴിഞ്ഞാൽ വീണ്ടും ഇവർ കൂടിയിരിക്കുന്ന ആളുടെ തല ഈ പരുവാക്കി മാറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. പിന്നെ കുറേ പേര് നമ്മുടെ അടുത്ത് കുറച്ച് വീഡിയോസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടിൽ ദെൻ ബൈ ബൈ.